about money that I don't accept. Hello guys, welcome back to our channel. Guys, ഇന്ന് ഞാൻ ഒരു കാര്യം പറയാൻ പോവാ. ഞാൻ കുറേ ദിവസം ഈ വീഡിയോ ഒന്നും ഇറക്കിയില്ല എന്ന് വെച്ചാൽ ഞാൻ ഈ 2 വീക്സ് ഇതായിരുന്നു വെച്ചാൽ ഞാൻ ഫുൾ ടൈം ഫ്രീ ഫയർ ഡിലീറ്റ് ചെയ്ത് നല്ല ഇതായിരുന്നു, ബഗ്ഗായിരുന്നു. ഇപ്പോൾ ഈ ചില പേര് ഓഫ്ലൈൻ അല്ലേ, ഇത്ര പേര് ഓഫ്ലൈനാണ്, പക്ഷെ ഈ ഫുൾ ആൾക്കാർ ഓൺലൈനേ ആയിരുന്നു. ഞാൻ 10 പ്രാവശ്യമൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു ഫ്രീ ഫയർ. അത് കഴിഞ്ഞിട്ട് ശരിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ എലിറ്റ് പാസ് എടുത്തു. എലിറ്റ് പാസ് ഫുൾ ബണ്ടിലാട്ടോ. ഈ എലിറ്റ് പാസ് അല്ല, അത് കഴിഞ്ഞ സീസണിൻ്റെ എലിറ്റ് പാസ് എടുത്തത്. അപ്പോൾ ഞാൻ ശരിക്കും വീഡിയോ ഇറക്കണ്ടായിരുന്നു. നല്ല പ്രോബ്ലം വന്നു ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് നല്ല പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും ഇറക്കിയില്ല. ഞാൻ പിന്നെ ഇതും കിട്ടി. അതെൻ്റെ ഫസ്റ്റ് ഇതായിരുന്നു. മറ്റേ സമ്മനെ ഡ്രോപ്പ് 10 രൂപ തന്നെ ചെയ്തപ്പോൾ എനിക്ക് 100 രൂപേൻ്റെ ഓഫർ വന്നു. അപ്പം ഞാൻ ഇത് ചെയ്തു എലിറ്റ് പാസ്. പിന്നെ ഞാൻ ഇതും വാങ്ങിച്ചു. അത് റാബിറ്റ് ഹാറ്റും വാങ്ങിച്ചു. പൊളിയാ സെറ്റ്. ഇത്ര കിട്ടി ഫ്രണ്ട്സ്. പിന്നെ ഈ എലിറ്റ് പാസിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗൈസ് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത് പ്ലീസ് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എല്ലാം ചെയ്ത് കമൻറ്റ് ഇടുക. നിങ്ങളുടെ ഇഷ്ടമായ വീഡിയോസൊക്കെ ഞാൻ ഇട്ടുതരാം. അന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പ്ലീസ് ഗൈസ് സപ്പോർട്ട് ചെയ്യണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.